റാൻഡം ഇന്റർനെറ്റ് വീഡിയോസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. ഹലോ ഗായ്സ്, എല്ലാവർക്കും റസിൻ വിഷ്വൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാൾ അതിന്റെ മുകളിലേക്ക് കൂടി റോഡ് ക്രോസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം തന്നെ ഒരു ചെയിൻ റിയാക്ഷൻ പോലെ അവിടെ വീണു പോവുകയാണ് ചെയ്തിട്ടുണ്ടായത്. കുറച്ചങ്ങോട്ട് സീബ്ര ക്രോസിംഗിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്യാൻ മടിയായത് കാരണമാണ് ഇയാൾ ഇങ്ങനെ ചെയ്തത്. പക്ഷെ കിട്ടിയതോ ഒരു 8 പണി തന്നെയാണ്. ഈ സ്ത്രീ ആദ്യമായിട്ടാണ് സ്മാർട്ട് വീലിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബാലൻസോ ഒന്നും തന്നെ ഈ സ്ത്രീക്ക് ഇല്ല. അങ്ങനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഈ സ്ത്രീ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവിടെ അടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയെ ഈ സ്ത്രീ പിടിക്കുകയാണ്. പിന്നീട് അവിടെ സംഭവിച്ച കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. അപ്പോൾ എനിക്ക് ഈ കുട്ടിയുടെ കാര്യം ഓർത്തിട്ടാണ് പാവം തോന്നുന്നത്. അവസാനം അവിടെ സോഫയിൽ ഇരിക്കുന്ന ഒരാൾ പോയി ഈ സ്ത്രീയെ എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഇയാൾ വളർത്തുന്ന 2 ഇയാൾക്ക് കൊടുത്ത ഒരു പണിയാണിത്. അയാൾ ടി വി കാണുന്ന സമയത്തായിരുന്നു ഈ 2 അവിടെയുള്ള ടി വി പോയിട്ട് ഉന്തിയിട്ടിട്ടുണ്ടായത്. ഭാഗ്യത്തിന് ഇയാൾ അപ്പോൾ തന്നെ പോയി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇയാള് അവിടെ നിന്ന് മൊബൈൽ നോക്കുകയാണ്. അങ്ങനെ അതിന്റെ അടുത്തുനിന്ന് ഒരു കുട്ടി ആ സമയത്ത് ആ കുട്ടിയുടെ കയ്യിലുള്ള വാട്ടർ ബലൂണ് ഇയാളുടെ മൊബൈൽ നോക്കി എറിയുകയാണ്. അങ്ങനെ ഈ മൊബൈൽ അയാളുടെ കയ്യിൽ നിന്ന് കൺട്രോൾ തെറ്റി അവിടെ അടുത്തുള്ള വെള്ളത്തിൽ വീണു പോവുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഇവിടെ ഒരാൾ ഒരു സ്കൂട്ടർ കൊണ്ട് വീല് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. ആ സമയത്തായിരുന്നു അയാളുടെ ബാലൻസ് തെറ്റി അവിടെ അടുത്തുള്ള ചെളിയിൽ ഇയാൾ വീണ് പോയിട്ടുണ്ടായത്. ഒരു സ്ത്രീ കുതിര പുറത്തുനിന്ന് ഇങ്ങനെ വരികയാണ്. ഈ സ്ത്രീക്ക് ശരിക്കും പേടിയുണ്ട്. അങ്ങനെ ഈ കുതിര എന്താണ് ചെയ്തത് എന്ന് വെച്ചാൽ അവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ കുതിര ആ സ്ത്രീയെ ഇതിന്റെ അകത്ത് ഇട്ടിട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഈ സ്ത്രീ ഇവിടെ ഇങ്ങനെ ജോഗ് ചെയ്ത് പോവുകയാണ്. ആ സമയത്തായിരുന്നു ഈ സ്ത്രീയുടെ വളർത്തു നായ ഓടി വന്ന് ആ സ്ത്രീയെ അവിടെ ഉന്തിയിട്ടിട്ടുണ്ടായത്. ഇതും ഏകദേശം സെയിം സംഭവം തന്നെയാണ്. ഇവിടെ ഒരു അമ്മയും കുട്ടിയും ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്തായിരുന്നു വേറെ 2 വന്നിട്ട് അതിൽ നിന്ന് ഒരു നായ ഈ സ്ത്രീയെ തറയിൽ ഉന്തിയിട്ടിട്ടുണ്ടായത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു സ്ത്രീ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേലേക്ക് വീഴുന്നതായിട്ട് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും താഴെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ സമയത്ത് ആ കുട്ടി അവിടെയുള്ള ഒരു സ്ത്രീ രക്ഷപ്പെടുത്തി. അല്ലെങ്കിൽ ഈ സ്ത്രീ ആ കുട്ടിയുടെ ദേഹത്തായിരിക്കും വീഴല്. ഇയാൾ ഹെൽമെറ്റ് ഫ്ലിപ്പ് ചെയ്ത് തൻ്റെ തലയിൽ വെക്കാനായിരുന്നു പ്ലാന്. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഇതാണ്. ഈ BMW ഡ്രൈവർ പെട്ടെന്ന് കാറ് റോട്ടിലേക്ക് ഇറക്കുകയാണ്. അതായത് അതിലേക്ക് കൂടി ഒരു ട്രക്ക് വരുന്നുണ്ട്. ഈ ഡ്രൈവർ ആണെങ്കിൽ പെട്ടെന്ന് വണ്ടി റോട്ടിലേക്ക് ഇറക്കി. അങ്ങനെ പിന്നീട് അവിടെ സംഭവിച്ച അപകടമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു വെപ്പൺ ഷോപ്പിൽ നടന്ന ഒരു സംഭവമാണിത്. ഇവിടെ ഒരാൾ അവിടെ തോക്ക് വെക്കുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ അയാൾ ആ തോക്ക് ശരിക്കും വെക്കാത്തത് കാരണം തന്നെ ആ മറ്റുള്ള തോക്കും അവിടെ താഴെ വീണു പോവുകയാണ് ചെയ്തിട്ടുണ്ടായത്. അതായത് ഒരു ചെയിൻ റിയാക്ഷൻ പോലെ ആണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ കുറച്ച് റൈഡേഴ്സ് ഒരു കാട്ടിലേക്ക് കൂടി ഇങ്ങനെ റൈഡ് ചെയ്ത് പോവുകയാണ്. ആ സമയത്തായിരുന്നു ഒരു മാന് ഇവരുടെ ഒരു ബൈക്കിന്റെ മുന്നിൽ ചാടിയിട്ടുണ്ടായത്. ഒരു പൂച്ചയും പിടിച്ചയാൾ അവിടെയുള്ള കസേരയിൽ ഇരിക്കുകയാണ്. പിന്നെ അവിടെ സംഭവിച്ചത് ഇതാണ്. തന്റെ നായ അവിടെ അനങ്ങാതെ നിർത്തിക്കാൻ വേണ്ടി ഈ സ്ത്രീ ചെയ്ത ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ അതിന് തലേന്റെ അടുത്ത് ഒരു മോതിരം വെച്ചു കൊടുക്കുകയാണ് ഈ സ്ത്രീ ചെയ്തിട്ടുണ്ടായത്. പക്ഷെ നായ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആ മോതിരം നൈസ് ആയിട്ട് അങ്ങ് വിഴുങ്ങി. ഇയാൾ ഇവിടുന്ന് കീബോർഡ് വായിക്കുന്ന സമയത്തായിരുന്നു ഇയാളുടെ പൂച്ച വന്നിട്ട് പറഞ്ഞത്, ഇനി നീ കുറച്ചു സമയം റെസ്റ്റ് എടുക്ക്, ബാക്കി ഞാൻ വായിക്കാമെന്ന്. പിന്നീട് ഈ പൂച്ച സാറായിരുന്നു കീബോർഡ് വായിച്ചിട്ടുണ്ടായത്. ഇയാൾ ഇങ്ങനെ കുതിരയിൽ നല്ല രീതിയിൽ നല്ല നൈസ് ആയിട്ട് ഇങ്ങനെ വരികയാണ്. അതായത് ആ റൈഡ് എൻജോയ് ചെയ്തിട്ടാണ് ഇയാൾ വരുന്നത്. എന്നാൽ ഈ കുതിര ഇയാൾ അവിടെ അടുത്തുള്ള വെള്ളത്തിൽ കളിച്ചിട്ട് നൈസ് ആയിട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായത്.
ഒരു ഡ്രോണിലെ വിഷ്വൽസ് ആണിത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഈ ഡ്രോൺ ഇങ്ങനെ പോകുന്ന സമയത്തായിരുന്നു ഒരു പക്ഷി വന്നിട്ട് ഈ ഡ്രോണിന് ഇടിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഈ ഡ്രോൺ ആണെങ്കിൽ ആകാശത്തു നിന്ന് താഴെ വീണു പോവുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഇവൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ ഡാൻസ് കളിക്കുന്ന സമയത്തായിരുന്നു അവന്റെ പാൻസ് കീറി പോയിട്ടുണ്ടായത്. ഇവിടെ നിങ്ങൾക്ക് ഈ സിഗ്നലിൽ നിന്ന് ആ വലിയൊരു ട്രക്ക് ഇങ്ങനെ ടേൺ ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. ആ സമയത്തായിരുന്നു അവിടെ അടുത്തുള്ള വണ്ടിയിന് ഇത് മുട്ടിയിട്ടുണ്ടായത്. വലിയൊരു അപകടം തന്നെയായിരിക്കും ഇവിടെ സംഭവിക്കല്. എന്നാൽ ആ വണ്ടിയിലുള്ള ആള് അവിടുന്ന് തന്നെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എല്ലാ വണ്ടികളും ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഈ ട്രക്ക് ഡ്രൈവർ ഇത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അയാൾ നൈസായിട്ട് മുന്നോട്ട് പോയി. ഒരു സാധാരണ പൂച്ചയുടെ ശക്തി എന്താണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. ഈ സ്ത്രീ ആ പൂച്ചയെ ബാത്ത് ടബിൽ വെച്ചിട്ട് ഇങ്ങനെ കുളിപ്പിക്കുകയാണ്. ആ സമയത്തായിരുന്നു ഈ പൂച്ച ആ സ്ത്രീയുടെ കൈ കടിച്ചിട്ടുണ്ടായത്. കൈ വെറുതെ കടിക്കുക മാത്രമല്ല, ആ സ്ത്രീയെ പിടിച്ച് വെള്ളത്തിലിടുകയും ഈ പൂച്ച ചെയ്തു. അതാണ് ഈ പൂച്ചയുടെ ശക്തി. ഇവിടെ ഒരു കല്യാണം കഴിഞ്ഞ് ബ്രൈഡും ഗ്രൂമും ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് കാണാൻ കഴിയും. ആ സമയത്തായിരുന്നു ഈ കല്യാണ പെണ്ണിന്റെ ഡ്രസ്സിൽ ഒരു പൂച്ച വന്ന് കിടന്നിട്ടുണ്ടായത്. ആ പൂച്ചക്ക് നല്ലോണം ഇഷ്ടമായി. അതായത് ആ ഡ്രസ്സിൽ ഇങ്ങനെ കിടക്കാൻ ഈ പൂച്ചക്ക് നല്ലോണം തന്നെ ഇഷ്ടമായി. പൂച്ച അവിടുന്ന് എഴുന്നേറ്റ് പോവാൻ തയ്യാറല്ലായിരുന്നു. അവസാനമായിട്ട് നമ്മൾക്കൊരു ക്യൂട്ട് വീഡിയോ തന്നെ കണ്ടേക്കാം. ഇവിടെ നിങ്ങൾക്ക് ഒരു പട്ടിക്കുട്ടിയും അതേപോലെ കുറെ ആടുകളും കൂടിയിട്ട് കള്ളനും പോലീസും കളിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട ഈ ആടുകളൊക്കെ ഈ നായ അറ്റാക്ക് ചെയ്യാൻ പോകുന്നതാണ് എന്ന്. സംഭവം അതൊന്നുമല്ല, ഇവരെല്ലാവരും കൂടി കളിക്കുകയാണ് ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. സോ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടതെങ്കിൽ ചാനലും തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. സോ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. യു ഗൈസ്.